കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ പേഴ്സണൽ സ്റ്റാഫിൽ കോൺഗ്രസ്സുകാർ. ഇത് മറ്റാരുമല്ല ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ബി ജെ പിയിലെ തന്നെ കേരള സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. സംസ്ഥാന ബി ജെ പിയിൽ പൊട്ടിത്തെറിയാണ്. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയർത്തി നേതാക്കൾ ഈ കോവിഡ് കാലത്തും ബി ജെ പിയെ തളർത്തുന്നു. കേന്ദ്രമന്ത്രി വി മുരളീധരന്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് പല ആരോപണങ്ങളും ബി ജെ പിയിലെ നേതാക്കന്മാർ, അതായത് കൃഷ്ണദാസ് പക്ഷം, ഉന്നയിക്കുന്നു. ഗ്രൂപ്പ് വഴക്കം മൂലം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓൺലൈനിൽ പോലും കൂടാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കേന്ദ്രമന്ത്രി മുരളീധര പക്ഷവും കൃഷ്ണദാസ് പക്ഷവും നേർക്കുനേർ പോരാടുന്ന കാഴ്ചയാണ് സംസ്ഥാനത്ത് കാണുന്നത്. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ആർ എസ് എസിന്റെ നിർദ്ദേശമനുസരിച്ച് ഇന്നലെ കൊച്ചിയിൽ ചേർന്ന കോർ ഗ്രൂപ്പ് യോഗത്തിലാണ് ഇരുപക്ഷങ്ങളും ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചത്. മുതിർന്ന നേതാവ് ഒ രാജഗോപാൽ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ വീഡിയോ കോൺഫറൻസിംഗ് വഴി കേന്ദ്രമന്ത്രി വി മുരളീധരനും പങ്കെടുത്തു. ഈ യോഗത്തിലാണ് കൃഷ്ണദാസ് പക്ഷം ആരോപണങ്ങളുടെ പാണ്ഡക്കെട്ടഴിച്ചിട്ടത്. കോൺഗ്രസ് ബന്ധമുള്ളവരാണ് കേന്ദ്രമന്ത്രി മുരളീധരന്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉള്ളത്. പ്രവാസികളെ തിരിച്ചെത്തിക്കുന്നതിൽ അടക്കം ഇവരാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. പാർട്ടിക്കാരെക്കാൾ സ്വാധീനം മന്ത്രിയിൽ ഇവർക്കുണ്ടെന്നും കൃഷ്ണദാസ് പക്ഷം തുറന്നടിച്ചു. ഡി ആർ ഡി ഒ കേസിൽ ഉൾപ്പെട്ടയാൾ മുരളീധരന്റെ ഓഫീസിലെ നിത്യ സന്ദർശകനാണെന്ന ആരോപണവും യോഗത്തിൽ ഉയർന്നു. മുരളീധരനെ കടന്നാക്രമിച്ച ദേശാഭിമാനി മുഖപ്രസംഗത്തിന് പിന്നാലെയാണ് കോർ ഗ്രൂപ്പിൽ മുരളീധരനെതിരെ കലാപക്കൊടി ഉയർന്നത്. എന്നാൽ വി മുരളീധരന്റെ ഓഫീസിനെതിരായ ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ഇക്കാര്യത്തിൽ പരസ്യ പ്രതികരണവും വിലക്കി. പ്രവാസികളെ ദ്രോഹിക്കുന്ന സംസ്ഥാന സർക്കാർ നിലപാട് കേന്ദ്രം പരാജയപ്പെടുത്തിയതിൽ സി പി എമ്മിനുള്ള അമർഷമാണ് ദേശാഭിമാനിയുടെ മുഖപ്രസംഗമെന്നും കെ സുരേന്ദ്രൻ ആരോപിച്ചു. കൊച്ചിയിൽ പാർട്ടി ജനറൽ സെക്രട്ടറി എ എൻ രാധാകൃഷ്ണന്റെ വീട്ടിലായിരുന്നു കോർ ഗ്രൂപ്പ് യോഗം ചേർന്നത്. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം സംസ്ഥാനത്തെ എല്ലാ നേതാക്കളെയും ഏകോപിപ്പിച്ച് ഒരു കമ്മിറ്റി കൂടാൻ പോലും കഴിഞ്ഞിട്ടില്ല. കൃഷ്ണദാസ് പക്ഷത്തെ നേതാക്കൾ എന്ത് പരിപാടി ഇട്ടാലും ബഹിഷ്കരിക്കുകയാണ്. സംസ്ഥാനത്തെ സീനിയർ നേതാക്കളിൽ പലരും സുരേന്ദ്രന്റെ കീഴിൽ ഭാരവാഹികളായി ഇരിക്കാൻ പോലും തയ്യാറല്ലെന്ന് ഒരു ഘട്ടത്തിൽ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. അതേസമയം കേരളത്തിൽ കോൺഗ്രസും ബി ജെ പിയും ഫായി ബന്ധമാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. പൊതുശത്രുവിനെ നേരിടാൻ ശത്രുവിന്റെ ശത്രു മിത്രമാണെന്ന പോലെ ബി ജെ പിയും കോൺഗ്രസും പരസ്പര ധാരണയിലാണെന്നുള്ള തെളിവാണ് വി മുരളീധരന്റെ പേഴ്സണൽ സ്റ്റാഫിലെ കോൺഗ്രസ്സുകാരൻ. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പും അത് കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇവർ തമ്മിൽ രഹസ്യ ധാരണയുണ്ടാക്കാനാണ് പദ്ധതിയെന്ന് എൽ ഡി എഫിലെ ചില നേതാക്കന്മാർ ആരോപിക്കുന്നു. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൽ ഇരു കൂട്ടരും കൈകോർത്തുള്ള പ്രവർത്തനമാണ് കണ്ടുവരുന്നത്. അതുപോലെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിൽ ചില കോൺഗ്രസ് നേതാക്കന്മാർ മൗനം പാലിക്കുന്നതും ശ്രദ്ധേയമാണ്.